ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ദിയാസ് ഫുഡ് ഹബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റിയും അതുപോലെ ക്രിസ്പി ആയിട്ടുള്ളൊരു മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ ഒരു മസാല ദോശ തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ദോശ ബാറ്ററാണ്. 2 കപ്പ് അരിയും 1 കപ്പ് ഉഴുന്നിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം 1 കപ്പ് ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുള്ള മാവാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഫ്രൈ പാൻ ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് അങ്ങ് വാടി വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയിട്ട് വന്നാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാള അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റും കൂടെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാരറ്റും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും പെപ്പർ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നന്നായിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഒരു 3 ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങും മസാലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല ദോശയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനായിട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം തളിച്ച് ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ദോശ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ദോശ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളറായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ മസാല ഇതിന് മുകളിലേക്ക് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയും അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മസാല ദോശയും റെഡിയാക്കിയെടുക്കാം. ഒട്ടുമിക്ക ആളുകൾക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആയിരിക്കും ഈ മസാല ദോശ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതേപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇതേപോലെ സിമ്പിളായിട്ടുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.